എട്ട് നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസം ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ അമ്മ വിളിക്കപ്പെട്ടത് ഈശോയ്ക്ക് ജന്മം നൽകാൻ വേണ്ടിയിട്ടാണ്. ബൈബിളിലെ മലാക മറിയത്തോട് പറയുന്നത് എന്താണ്? നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ആ കുഞ്ഞിനെ ഈശോ എന്ന് പേര് കൊടുക്കണം. എലിസബത്ത് മറിയത്തെ വിളിക്കുന്നത് കർത്താവിൻ്റെ അമ്മ എന്നാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ കാനായിലെ കല്യാണ വിരുന്നിലെ നമ്മളെന്താ കേൾക്കുന്നത്? കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു, യേശുവിൻ്റെ അമ്മ അവിടെ സന്നിഹിതയായിരുന്നു. കാൽവരിയിലെ കുരിശിൻ്റെ താഴെ മറിയം നിന്നപ്പോൾ യോഹന്നാൻ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി കുരിശിൻ്റെ താഴെ അവൻ്റെ അമ്മ നിന്നിട്ടുണ്ടായിരുന്നു. ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം മാതൃത്വവും പിതൃത്വവും ഏറ്റുവാങ്ങുക എന്നുള്ളതാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, സ്നേഹത്തിൻ്റെ ആനന്ദത്തിലെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പങ്കിടൽ തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിൻ്റെ സ്നേഹം പങ്കിടലേ. അപ്പമെടുത്ത് മുറിച്ചുകൊണ്ട് അവൻ പറഞ്ഞില്ലേ, ഇതെൻ്റെ ശരീരമാണ് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കണേ. പാനപാത്രം ആശീർവദിച്ചിട്ട് അവൻ പറഞ്ഞില്ലേ, ഇതെൻ്റെ രക്തമാണ് നിങ്ങൾ വാങ്ങി കുടിപ്പിൻ. ഭാര്യ ഭർത്താക്കന്മാരെ പങ്കിടുന്ന ദാമ്പത്യ സ്നേഹമുണ്ടല്ലോ, അത് ജീവൻ്റെ സമൃദ്ധിയാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച പിതാവായ ദൈവം സൃഷ്ടികർമ്മത്തിൻ്റെ മകുടമായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 1:26 26 വചനം, നമുക്ക് നമ്മുടെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. പ്രിയപ്പെട്ട എൻ്റെ മാതാപിതാക്കളെ, കുടുംബാംഗങ്ങളെ, ഭാര്യയും ഭർത്താവും കിടന്നുറന്ന കിടപ്പറയുണ്ടല്ലോ, അത് ഗാർഹിക സഭയുടെ മധുവകയാണ്. നിങ്ങളുടെ കിടന്നുറങ്ങുന്ന കട്ടില് ബലിയർപ്പണത്തിൻ്റെ ബലിപീഠമാണ്. അൾത്താരയിൽ വൈദികൻ അപ്പത്തെയും വീഞ്ഞിനെയും നോക്കി ശരീരരക്തങ്ങളായിട്ട് കൂദാശവചനം ചെയ്യുന്നത് പോലെ ഭാര്യയും ഭർത്താവും ഗാർഹിക സഭയുടെ മധുബഹായിലെ അൾത്താരയിലെ പരസ്പരം ദാമ്പത്യ സ്നേഹം പങ്കിടുമ്പോൾ അതിൽ ജീവന്റെ തുടിപ്പുണ്ടാകുന്നു. പിതാവായ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ നിങ്ങളിലൂടെ സൃഷ്ടികർമ്മം തുടരുകയാണ്. അപ്പമെടുത്ത് മുറിച്ച് വാഴ്ത്തി വിഭജിച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് നിങ്ങളെന്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിൻ. പിന്നെ കർത്താവ് ബലിയർപ്പിച്ചിട്ടില്ല, ആ ബലിയർപ്പണം സഭ തുടരുന്നു. സൃഷ്ടികർമ്മം നിർവഹിച്ച പിതാവായ ദൈവം സൃഷ്ടികർമ്മത്തിന്റെ ഉത്തരവാദിത്വം ആദ്യ മാതാപിതാക്കളെ ഏൽപ്പിച്ചു. മറിയം വിളിക്കപ്പെട്ടത് ഈശോയുടെ അമ്മയാകാനാണ്. എട്ട് നോമ്പിന്റെ രണ്ടാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ദാമ്പത്യ സ്നേഹത്തിലെ ദൈവം ജീവന്റെ സമൃദ്ധി നൽകണം. എനിക്കറിയാം ദാമ്പത്യ ജീവിതത്തിൽ മക്കളില്ലാത്ത ഹതഭാഗ്യരായിട്ടുള്ള മനുഷ്യരുണ്ട്, അവരനുഭവിക്കുന്ന സംഘർഷവും സങ്കടങ്ങളും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അത് അപൂർവമാണ്. ദാമ്പത്യ ജീവിതം പുഷ്പിക്കുന്നത് സന്താന സൗഭാഗ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ സന്താന സൗഭാഗ്യത്തെ ഒരു അനുഗ്രഹമായിട്ട് നിങ്ങൾ കാണണം. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അതേ വികാരത്തോടുകൂടി ആയിരിക്കണം മക്കളുടെ സൃഷ്ടികർമ്മത്തിലെ ഭാര്യയും ഭർത്താവും സ്നേഹം പങ്കിടേണ്ടത്. അതിൻ്റെ അകത്ത് കളങ്കം പാടില്ല, അതിൻ്റെ അകത്ത് തിന്മ പാടില്ല. മക്കളെ സ്വീകരിക്കാതിരിക്കാൻ കുൽസിത മാർഗങ്ങൾ സ്വീകരിക്കുന്ന മാതാപിതാക്കൾ, മക്കളുടെ എണ്ണം കുറയ്ക്കാൻ മനഃപൂർവം തീരുമാനിക്കുന്ന മാതാപിതാക്കൾ, ഗർഭസ്ഥ ശിശുവിനെ വൈകല്യങ്ങൾ ഉള്ളതിൻ്റെ പേരിൽ വേണ്ടെന്ന് വെക്കാൻ തീരുമാനിക്കുന്ന മാതാപിതാക്കൾ, അവർക്ക് ആത്മശോധന ചെയ്യണം. നോക്കുമക്കളെ, അബ്രഹാമിന് ദൈവം കൊടുത്ത വലിയ അനുഗ്രഹം, ഞാൻ നിനക്ക് ആകാശത്തിൽ നക്ഷത്രങ്ങൾ പോലെ ഭൂമിയിലെ മണൽത്തരി പോലെ മക്കളെ നൽകും. ആ മക്കള് അതാണ് നിന്റെ അഭിവൃദ്ധി. ഞാൻ ചിലപ്പോഴും നിങ്ങളുടെ മാതാപിതാക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രോസ്പെരിറ്റി ഇസ് ഇറ്റ് പോസ്റ്റെരിറ്റി. നമ്മുടെ അഭിവൃദ്ധി എന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ എണ്ണത്തിലും അവരുടെ വളർച്ചയിലുമാണ്. അതുകൊണ്ട് അപ്പനും അമ്മയും കുടുംബജീവിതത്തിൽ വിളിക്കപ്പെട്ടിരിക്കുന്നത് സ്നേഹം പങ്കിടാനും ജീവന്റെ സമൃദ്ധി ജീവിതത്തിൽ സമ്മാനിക്കാനുമാണ്. നിങ്ങളിലൂടെ, നിങ്ങളുടെ മക്കളിലൂടെ തലമുറകൾക്ക് മാതാവും പിതാവാകാൻ നിങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. ഈ ദൗത്യത്തിലെ കലർപ്പ് പാടില്ല, ഈ ദൗത്യ നിർവഹണത്തിലെ തിന്മ പാടില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ അറിഞ്ഞോ അറിയാതെയോ മക്കള് ജനിക്കാതിരിക്കാൻ ചെയ്യുന്ന കുൽസിത മാർഗങ്ങളെ കുറിച്ച് മനസ്തപിക്കാം. അന്യായ മാർഗങ്ങളിലൂടെ മക്കളെ വേണ്ടെന്ന് വെക്കാൻ നടത്തിയ തിന്മകളെ ഓർത്തു ദുഃഖിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കണം മക്കളെ. നമ്മുടെ മക്കളിലൂടെ ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് ആശ്വസിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, നിനക്കൊരു അമ്മയുണ്ട്, ആ പൊന്നമ്മയെ നീ ഞങ്ങൾക്ക് അമ്മയായിട്ട് നൽകിയല്ലോ. അമ്മയുടെ ജന്മ തിരുനാളിനെ ഞങ്ങൾ ഒരുങ്ങുകയാണ്.
ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിളി ദാമ്പത്യത്തിലാണ്. അത് കുടുംബജീവ രൂപീകരണത്തിലാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ദാമ്പത്യത്തിലെ സന്താന സൗഭാഗ്യം നൽകണേ. മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെ ഞങ്ങൾ ഓർക്കുന്ന കർത്താവെ, അവരെ അനുഗ്രഹിക്കണേ. വിവാഹപ്രായമായിട്ട് ജീവിത പങ്കാളി കിട്ടാത്ത എല്ലാ ചെറുപ്പക്കാരെയും ഞങ്ങൾ ഓർക്കുന്ന കർത്താവെ, അവർക്ക് ജീവിത പങ്കാളി കാണിച്ചു കൊടുക്കണേ. ഞങ്ങളുടെ മക്കളെ സ്വീകരിക്കുന്നതിലെ തെറ്റിപ്പോയ നിമിഷങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നു. ഞങ്ങളെ കഴുകണേ. ഈ എട്ട് നോമ്പ് ഞങ്ങളുടെ മക്കളിലൂടെ ആനന്ദവും അഭിമാനവും അനുഭവിക്കാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി കർത്താവിനോടുകൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളണമേ ആമേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരോടും ഞങ്ങളുടെ കുഞ്ഞുങ്ങളോടും കുടുംബത്തോടും ഉണ്ടാകുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.